എവിടെയാണ് പ്രശ്നത്തിന്റെ തുടക്കം എന്നറിയോ? കല്യാണത്തിന്റെ മുമ്പ് ഒരു ഭർത്താവ് അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ, അതാ ഉമ്മന്റെ മോൻ തന്നെയാണ്, കല്യാണത്തിന്റെ മുമ്പ് ആ മകൻ ഉമ്മയെ ഒരു പരിഗണനയും കൊടുത്തിട്ടുണ്ടാവൂല, ഉമ്മയെ ഹോസ്പിറ്റലിലും കൊണ്ടുപോയിട്ടുണ്ടാവൂല, ഉമ്മക്ക് വേണ്ടതൊന്നും ചെയ്തു കൊടുത്തിട്ടുണ്ടാവൂല കല്യാണത്തിന്റെ മുമ്പ്. അപ്പൊ പിന്നെ കുറ്റം പറയലൊന്നും ഉണ്ടാവൂല, സ്വന്തം മോനല്ലേ. അപ്പൊ മോൻ എങ്ങനെയാ കുറ്റം പറയാ? അങ്ങനെയാണല്ലോ ഏതൊരു ഉമ്മമാർക്കും മക്കളോട് അങ്ങനെയാണല്ലോ സ്നേഹം. ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടായാലും കൊണ്ടുപോയില്ലെങ്കിലും കല്യാണത്തിന്റെ മുമ്പ് ആ മോൻ തേനാണ്. കല്യാണം കഴിഞ്ഞാല് പിന്നെ ഈ മകന്റെ ഭാഗത്ത് അത്രയും കാലം ഈ മകനിക്ക് എല്ലാ കുറ്റങ്ങളും ഉണ്ട് കേട്ടോ, എല്ലാ കുറവുകളും ഈ മകനുണ്ട്. പക്ഷെ കല്യാണം കഴിഞ്ഞതിന്റെ ശേഷം ഈ മകനിൽ കാണുന്ന കുറെ കുറവുകൾ, മുമ്പ് കണ്ട അതേ കുറവുകള്, ആ കുറവുകൾ കല്യാണത്തിന് മുമ്പ് ഈ ഉമ്മ കണ്ടിട്ടുണ്ടാവൂല. കല്യാണത്തിന്റെ ശേഷം കാണുന്ന ഈ കുറവുകൾ ആ മകൻ ആ ഉമ്മ മനസ്സിലാക്കുകയാണ്, ഇത് ഈ മകൻ ഇപ്പൊ ഇങ്ങനെയായി മാറിയത് ആ പെണ്ണ് അവന്റെ ജീവിതത്തിലേക്ക് വന്നതിന്റെ ശേഷമാണ്. ഉമ്മാന്റെ പോക്ക് അറിഞ്ഞില്ലേ അല്ലേ? സുബ്ഹാനല്ലാഹ്. അതിനു മുമ്പ് ആ മകൻ എല്ലാ കുറവുകളും ഉണ്ട്. ആ മകന് ഉമ്മയെ ഒരു പരിഗണനയും കൊടുത്തിട്ടുണ്ടാവൂല. പക്ഷെ കല്യാണം കഴിഞ്ഞതിന്റെ ശേഷം ഈ ഉമ്മക്ക് തോന്നുകയാണ്, ഈ മകൻ, എന്റെ മകൻ കല്യാണം കഴിഞ്ഞതിന്റെ ശേഷമാണ് ഇങ്ങനെ ആയത്. സുബ്ഹാനല്ലാഹ്. അപ്പൊ പിന്നെ കുറ്റങ്ങൾ മുഴുവൻ ആരെ മേൽക്കാണെന്നറിയോ? ഈ കല്യാണം കഴിഞ്ഞ് വന്ന പെണ്ണിന്റെ മേൽക്കായി. ഈ പെണ്ണ് വന്നതിന്റെ ശേഷം ഇങ്ങനെയാണ്. അതിന് മുമ്പ് അങ്ങനെ തന്നെയാണ്. പക്ഷെ കല്യാണത്തിന് ശേഷം ഈ ഉമ്മക്ക് തോന്നാണ്, ഈ മകൻ ഈ പെണ്ണിനെ കല്യാണം കഴിച്ചതിന് ശേഷം ആകപ്പാടെ എന്റെ മകൻ എന്നെ തന്നെ വേണ്ടാന്ന് തോന്നുകയാണ് ഉമ്മക്ക്. അവിടെയാണ് ഒരു ബുദ്ധിയുള്ള ഒരു മരുമകൾ ചിന്തിക്കേണ്ടത്. ഓ പെങ്ങളെ, നല്ല ബുദ്ധിശാലിയുള്ളവരാവണം നമ്മള്. നല്ല ബുദ്ധിയോടുകൂടെ കാര്യങ്ങളെ നിയന്ത്രിക്കണം, നല്ല ചിന്തയോടുകൂടെ കാര്യങ്ങളെ കൊണ്ടുപോകണം. അവിടെയാണ് ഒരു മരുമകൾ വിജയിക്കുന്നത്. എങ്ങനെയാണ് ആ വിഷയത്തെ നമ്മൾ തരണം ചെയ്യേണ്ടത്? ഏതൊരു വയസ്സായ ഒരാളും ആഗ്രഹിക്കുന്ന വിഷയം എന്താണെന്നറിയോ? പരിഗണനയാണ് കേട്ടോ. പരിഗണിക്കുക എന്നുള്ളതാണ്. എന്റെ മകൾ എന്നെ ഒന്ന് പരിഗണിച്ചിരുന്നെങ്കിൽ, എന്റെ മരുമകൾ എന്നെ ഒന്ന് പരിഗണിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. സ്നേഹം എന്ന് പറയുന്നത് അത് ഹൃദയത്തിൽ സൂക്ഷിക്കാനുള്ളതല്ല, അത് പ്രകടിപ്പിക്കാനുള്ളതാണ്. അധിക മരുമക്കൾക്കും അമ്മായിമ്മനോട് വലിയ സ്നേഹമാണ്. പക്ഷെ കൽബിന്റെ ഉള്ളിലാണ് ആ സ്നേഹം. ഹൃദയത്തിൽ ഭയങ്കര സ്നേഹ, ഭയങ്കര ഇഷ്ട. അമ്മായിമ്മ എന്ന് പറഞ്ഞാൽ പാലാണ്, തേനാണ്, ഒക്കെയാണ്. പക്ഷേ അത് ഈ അമ്മായിമ്മക്ക് മനസ്സിലാവണ്ടേ, ഈ അമ്മായിമ്മക്ക് അത് തിരിയണ്ടേ, എന്റെ മരുമകൾക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന്. പക്ഷേ ആ സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല. അവിടെയാണ് പരാജയം പലതും സംഭവിക്കുന്നത്. സ്നേഹം പ്രകടിപ്പിക്കണം. അങ്ങനെയാണല്ലോ ഒരാളോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹം അനുവദനീയമായ സ്നേഹം, അള്ളാഹുവിന്റെ ദീൻ പൊരുത്തപ്പെടാത്ത സ്നേഹമല്ല, ഹറാമിന്റെ സ്നേഹമല്ല. മറിച്ച് സ്നേഹിക്കാൻ പറ്റിയവരെ നമ്മൾ സ്നേഹിക്കണം. അത് സ്വന്തം അനുജനെയായാലും, സ്വന്തം ജ്യേഷ്ഠനെയായാലും, സ്വന്തം സഹോദരനെയായാലും, സ്വന്തം സഹോദരിയായാലും, സ്വന്തം ഉമ്മയാണെങ്കിലും, സ്വന്തം ഉപ്പയാണെങ്കിലും, നമുക്ക് സ്നേഹിക്കാൻ പറ്റിയ സ്വന്തം കൂട്ടുകാരിയാണെങ്കിലും, എന്റെ കൂട്ടുകാരൻ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരി അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരൻ, ആ നിങ്ങൾക്ക് സ്നേഹമുള്ള ഒരാൾ, അള്ളാഹു അനുവദനീയമാക്കപ്പെട്ട, അള്ളാഹു പൊരുത്തപ്പെടുന്ന ഒരു സ്നേഹം, ആ സ്നേഹത്തിലുള്ള ആളോട് പറയണം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയണം. അത് സുന്നത്താണ്. അങ്ങനെ പറയുമ്പോഴാണ് ആ സ്നേഹം ദൃഢമാവുക. ഉദാഹരണത്തിന് ഞാൻ എന്റെ ഉമ്മയോട് പറയണം, ഉമ്മ എനിക്ക് നിങ്ങളോട് വലിയ ഇഷ്ടമാണ്. അല്ലെങ്കിൽ ബാപ്പയോട് പറയണം, ബാപ്പ എനിക്ക് നിങ്ങളോട് വലിയ ഇഷ്ടമാണ്.
അല്ലെങ്കിൽ എന്റെ ഭാര്യയോട് നമ്മൾ പറയണം എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനോട് പറയണം എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. അതൊരു വാചകമാണ്, ഒരു വർത്തമാനമാ. അതിൽ ബന്ധങ്ങൾ ഒരുപാട് സുന്ദരമാകും. പക്ഷേ ഇത് മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ സ്നേഹം കൊണ്ട് നടക്കും. ആ സ്നേഹം ഒരിക്കലും പ്രകടിപ്പിക്കൂല. ഒന്നുമില്ലെങ്കിൽ ഈ മകനോട് രാത്രിക്ക് ചിലപ്പോ കിടക്കുമ്പോ പറഞ്ഞിട്ടുണ്ടാവും, ഉമ്മ നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അതൊന്നും ഈ ഉമ്മക്ക് അറിയൂല. ഈ അമ്മായി ഉമ്മ കേൾക്കുന്ന രൂപത്തിൽ ഈ സ്വന്തം ഭർത്താവിനോട് പറയണം നിങ്ങൾക്ക് നിങ്ങളുടെ ഉമ്മാനെ അല്ലെങ്കിൽ എന്റെ ഉമ്മാനെ നിങ്ങൾക്ക് എന്താ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൂടെ. സ്വന്തം അമ്മായിമ്മ കേൾക്കുന്ന രൂപത്തിൽ തന്നെ പറയണം. അതൊരു അഭിനയത്തിന് വേണ്ടിയല്ല. ഈ അമ്മായിമ്മക്ക് തിരിയണം എന്റെ മരുമകള് എന്നെ സ്നേഹിക്കുന്നുണ്ട്. 2-3 മരുമക്കളിൽ ചില മരുമകളോട് വലിയ സ്നേഹമാണ്. എന്താണ് അവനിങ്ങനെയുള്ള ചില പൊടിക്കൈകളെല്ലാം ചെയ്തിട്ടുണ്ടാകും. അപ്പൊ ആ അമ്മായിക്ക് തോന്നുകയാണ് എന്റെ ആ മരുമകൾ തന്നെയാണ് നല്ല മരുമകള്. ഏതുപോലെ എന്നറിയോ, പണ്ടൊരു അമ്മായിമ്മ ഒരാളുടെ വീട്ടിലേക്ക് സൽക്കാരത്തിന് പോയി. ഒരു മരുമകളെ വീട്ടിലേക്ക്. അങ്ങനെ മരുമകളെ വീട്ടിലേക്ക് സൽക്കാരത്തിന് പോയി. അങ്ങനെ സൽക്കാരൊക്കെ കഴിഞ്ഞ് അമ്മായിമ്മ സ്വന്തം വീട്ടിലെത്തി, മരുമകളും എത്തി. അപ്പൊ മരുമകളോട് ചോദിച്ചു, എന്താണ് ഞമ്മളൊക്കെ അവിടെ ചെന്നിട്ട് നിന്റെ വീട്ടുകാരെന്താ നമ്മളെ കുറിച്ച് പറഞ്ഞത്? ഈ മരുമകളുടെ വർത്താനാണ്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് വന്ന ആ ഇന്നാലിന്റെ സാരി ഉടുത്ത ആ പെണ്ണുങ്ങളില്ലേ, അല്ലെങ്കിൽ ആ പർദ്ദയിട്ട ആ പെണ്ണുങ്ങളില്ലേ, അത് നിങ്ങളെ നാത്തൂനാണോ, നിങ്ങളെ ഭർത്താവിന്റെ പെങ്ങളാ? സുബ്ഹാനല്ലാഹ് എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് വയസ്സ് തീരെ തിരിയുന്നില്ലട്ടോ എന്നൊരു വർത്താനം ഈ പെണ്ണ് ഈ അമ്മായിമ്മനോട് പറഞ്ഞപ്പോ അമ്മായിമ്മക്ക് എന്തൊരു സന്തോഷാണ് റബ്ബേ. വയസ്സായ ഉമ്മയാണെങ്കിൽ വയസ്സ് കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലാത്ത ആരുണ്ടാവോ? ഉമ്മാനെ പോലെ തോന്നുന്നേ ഇല്ല. പെങ്ങളാണെന്ന് തോന്നിപ്പോയി, ഭർത്താവിന്റെ സഹോദരിയാണെന്ന് തോന്നിപ്പോയി. സുബ്ഹാനല്ലാഹ്. പിന്നെ ഈ മരുമകളോട് എന്തൊരിഷ്ട. ഞാൻ പറയുന്നത് ചില പൊടിക്കൈകള്, അതിനിപ്പോ നാളെ തന്നെ നിങ്ങളുടെ ഭർത്താവിനോട് അല്ലെ നിങ്ങൾ അമ്മായിമ്മയോട് പയറ്റാൻ നോക്കണ്ട. അവർക്കറിയും ഇന്നലെ വാദം കേട്ടിട്ടുണ്ട്, ഇന്നതൊന്നും നടക്കൂല, കുറച്ചു ദിവസം കഴിയട്ടെ. ഞാൻ പറയുന്നത് സുബ്ഹാനല്ലാഹ്, ഭാര്യ ഭർത്താതെ ഒരു ഭർത്താവിന്റെ വീട്ടിലെ ജീവിതം സുന്ദരമാകണമെങ്കിൽ ഒരു പരിഗണനയുണ്ടാവണേ. ആ പരിഗണന മനസ്സിന്റെ ഉള്ളിൽ കൊണ്ടു നടക്കലല്ല, അത് പ്രകടിപ്പിക്കണം. വ്യക്തമായി തന്നെ പറയണം. അല്ലെങ്കിൽ അവർക്ക് തോന്നണം എന്റെ മരുമകൾക്ക് എന്നോട് വലിയ ഇഷ്ടമുണ്ട്. ആ ഉമ്മയെ സ്വന്തം ഉമ്മയെ പോലെ കാണണോ. അങ്ങനെ അവർക്ക് പരിഗണന കൊടുത്താൽ ഏതൊരു കുടുംബ ജീവിതവും നന്നായി തീരും. ഏതൊരു മരുമകൾക്കും ഭർത്താവിന്റെ വീട്ടില് സുഖമായി കഴിയാം. പിന്നെ ചിന്തിക്കണം, ഇത് എന്റെ സ്വന്തം വീട് പോലെയല്ല, ഇതെന്റെ ഭർത്താവിന്റെ വീടാണ്. ആ വീട്ടിൽ എനിക്ക് ഒരുപാട് അതേ വിഷയങ്ങളെ ഞാൻ തരണം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് അതെല്ലാം വളരെ ഗൗരവത്തോടുകൂടെ കണ്ട് ബുദ്ധിപരമായ ആ വിഷയങ്ങളിൽ കൈകാര്യം ചെയ്തില്ല എങ്കിൽ നമ്മുടെ കുടുംബ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാകുന്ന ഭർത്താവിന്റെ വീട്ടിലെ താമസം അത് എപ്പോഴും പൊല്ലാപ്പായി മാറും കേട്ടോ.